ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ബേക്കറി സ്റ്റൈൽ ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിയ ചിക്കൻ റോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഈ ചിക്കൻ റോൾ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാണ് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത്. വല്ല ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്താ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഞാൻ ഒരു ബൗളിലെടുത്തതിലേക്ക് ഞാൻ 1/2 കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് 1.5 മുതൽ 2 ടീസ്പൂൺ വരെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കി വെക്കാം. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ കുറച്ചൊരു 10 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ഒരു ബൗളിലോട്ട് 250 ml മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള പാലും അതേപോലെ തന്നെ ഈസ്റ്റും കൂട്ടി മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ പാൽ എന്തായാലും തികയില്ല. അപ്പോൾ ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല ചൂടുള്ള ചേർത്ത് കൊടുക്കരുത്. ഇതേപോലെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കണ്ട. അതിന് ശേഷം നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ വെള്ളം കറക്റ്റാണ്. ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കണില്ല. നമുക്ക് കൈയേറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈയേറ്റ് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. ഒരു 3-4 മിനിറ്റ് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിൽ കുറച്ച് ഓയിലാക്കിയിട്ടൊന്ന് കുറച്ച് നേരം വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെല്ലാം സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ഒരു നല്ല റോളാക്കിയതിന് ശേഷം 1 ടീസ്പൂൺ ഓയിൽ അതിൻ്റെ മേലെ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ചിക്കൻ റോൾ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ 1 മണിക്കൂർ ഇരുന്നാൽ ഒന്നും കൂടി നന്നായിട്ട് അത് പൊങ്ങി വരും. അപ്പോൾ 1 മണിക്കൂർ നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. ഇപ്പോൾ 1 മണിക്കൂറായിട്ട് പൊങ്ങിയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചാൽ മതി. ഇപ്പോൾ എന്താ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പട്ട നമുക്ക് ഇതിലേക്ക് ഒരു ഫില്ലിങ് ഉണ്ടാക്കാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് എല്ലില്ലാത്ത പീസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുത്ത ചിക്കനേക്ക് ഞാൻ ഏകദേശം 1 മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ചിക്കനിൽ നന്നായിട്ടൊന്ന് മസാല ഒന്ന് പരത്തി വെക്കാം. ഇപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ ചിക്കൻ പീസസ് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരുപാട് മൊരിഞ്ഞു വേണ്ട ആവശ്യമില്ല. 2 ഭാഗം ചെറുതായൊന്ന് ഗോൾഡൻ കളറായി നമുക്കിതുണ്ട് കോരി മാറ്റിയേക്കാം. അതൊരു ഭാഗം ആപ്പിയാൽ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ട് നമുക്കിത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ചൂടൊക്കെ പോയതിൻ്റെ ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഈ സെയിം ഓയിലേക്ക് ചിക്കൻ പൊരിച്ച് സെയിം ഓയിലേക്ക് ഞാൻ 2 സവോള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ സവോളയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് 3 എണ്ണം വരെ എടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒരുപാട് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ സവാളക്കൊന്ന് മൂത്ത് വന്നിട്ട് സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ 2-3 പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും അതേപോലെ കുരുമുളക് പൊടിയൊക്കെ ചേർക്കാനാണ്. അപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ള കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം കൂടി പൊടികളുടെ ഒക്കെ പച്ചമണം മാറുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതാ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ചിക്കനിലൊക്കെ ഈ മസാല നന്നായിട്ടൊന്ന് പിടിക്കണം. അതുവരെ നന്നായി തന്നെ മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ചിക്കനും മസാല ഒക്കെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം പിന്നെ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ കുഴച്ച് ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 1 മണിക്കൂറായിട്ട് പൊങ്ങി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചാൽ മതി കേട്ടോ. കൈയിട്ട് ഒന്നും കൂടി ഇതേപോലെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഞാനത് കട്ടിംഗ് ബോർഡിലാണ് ഇട്ടിട്ടുള്ളത്. അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ നമുക്ക് റോളാക്കി എടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഇതുവരെ ബോളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര വലുപ്പത്തിലുള്ള ചിക്കൻ റോളാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചിക്കൻ റോൾ കുറച്ച് വലുതല്ലേ, അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ കത്തി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കത്തി വെച്ച് ഓരോ റോളും ഇതേപോലെ എടുത്ത് നമ്മൾ പൊറാട്ടക്കൊക്കെ റോളാക്കി വെക്കുന്ന പോലെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇതേപോലെ ബോളാക്കി വെക്കാം നമുക്ക്. ഇതേപോലെ എല്ലാതും നമുക്ക് ബോളാക്കിയിട്ട് വെക്കാം. പിന്നെ അതെല്ലാതും ബോളാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം അതാ ഈ കട്ടിംഗ് ബോർഡിനെ കുറച്ച് ഓയിലാക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് കനം കുറച്ച് പരത്തിയെടുക്കുന്നത്, കുറച്ച് കട്ടിയിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ പരത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഫില്ലിങ്ങാണ് വെച്ച് കൊടുത്ത്, ഞാൻ വലിയ ടീസ്പൂണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് വലുതായി വരും. അപ്പോൾ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് 2 ഭാഗത്തു നിന്ന് മടക്കിയിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതല്ല, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. നന്നായിട്ട് കൈയ്യേറ്റ് പ്രസ് ചെയ്ത് ഒട്ടിച്ച ശേഷം നമുക്ക് കൈയ്യേറ്റ് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് റോളാക്കി എടുക്കാം. ഈ ചിക്കൻ റോൾ നമുക്ക് ഇതേപോലെ കയ്യിൽ ഇങ്ങനെ ശരിക്കും ഉരുട്ടിയിട്ട് ഷേപ്പാക്കി എടുക്കാൻ പറ്റില്ലെങ്കിൽ ഇതേപോലെ കട്ടിംഗ് ബോളായിട്ട് വെച്ച് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ റോളും റെഡി ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പ്ലേറ്റിൽ വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം വെച്ചാൽ മതി കേട്ടോ. അതേപോലെ കുറച്ച് വിട്ടിട്ടാണ് വെക്കാനായിട്ട്. ഇത് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. 10 മിനിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരും. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ബൗളിൽ കുറച്ച് ബ്രെഡ് ക്രംസും അതേപോലെ എഗ്ഗും എടുത്തിട്ടുണ്ട്. അപ്പോൾ എഗ്ഗ് നന്നായി ബീറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് എഗ്ഗിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇതേപോലെ ഓരോ റോളായിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത ശേഷം, മുട്ടയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ മുഴുവനായി ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ചാൽ മതി. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഞങ്ങൾക്ക് ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ മതി. ഇനി പറ്റും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ നന്നായി ചൂടായതിൻ്റെ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു ഭാഗമായി നമുക്ക് മറിച്ചിട്ട് വെക്കാം. 2 ഭാഗം നല്ല ഗോൾഡൻ കളറായി നമുക്ക് കോരി മാറ്റി വെക്കാം. ഇപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ചിക്കൻ റോളിൻ്റെ വീഡിയോ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോളും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്താ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ എന്തായാലും ഞാൻ അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ റോളാണ്, നല്ല ടേസ്റ്റ് വേണ്ടി കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതേപോലെ നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. താങ്ക് യു.